നമസ്കാരം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ ഗത്യന്തരമില്ലാതെ ഭിക്ഷാടനത്തിനിറങ്ങിയ മറിയക്കുട്ടി പോരാട്ടം തുടരുകയാണ്. തനിക്കെതിരെ CPM-ന്റെ വ്യാജ പ്രചാരണങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് മറിയക്കുട്ടി രംഗത്തെത്തിയിരിക്കുന്നു. ഈ വൃദ്ധയ്ക്ക് 1.5 ഏക്കർ ഭൂമിയുണ്ടെന്നും ഈ ഭൂമിയിൽ 2 വീടുണ്ടെന്നും അതിൽ ഒരെണ്ണം വാടകയ്ക്ക് നൽകിയിരിക്കുന്നു എന്നുമാണ് CPM ഉന്നയിച്ച പ്രധാന ആക്ഷേപം. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് യഥാർത്ഥ സത്യം തെളിയിച്ചിരിക്കുകയാണ് മറിയക്കുട്ടി. കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിലെത്തിയ മറിയക്കുട്ടി തനിക്ക് ഈ വില്ലേജിന്റെ പരിധിയിൽ ഭൂമിയുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട് അപേക്ഷ നൽകുകയും ചെയ്തു. അടിമാലി വില്ലേജിൽ ഒരിടത്തും മറിയക്കുട്ടിക്ക് ഭൂമിയില്ലെന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മറുപടി നൽകിയതാണിപ്പോൾ CPM-നെ വെട്ടിലാക്കിയിരിക്കുന്നത്. സർക്കാരിനെതിരെ പ്രതിഷേധിച്ച വൃദ്ധയോട് പോലും ദുഷ്പ്രചാരണങ്ങൾ നടത്തിയ CPM-ന് ഇപ്പോൾ സ്വപ്നത്തിൽ പോലും ലഭിക്കാത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് നവലോകം.